IPL-ൽ 18 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച RCB ചാമ്പ്യന്മാർ. ഫൈനലിൽ പഞ്ചാബിനെ 6 റൺസിന് തോൽപ്പിച്ചാണ് കിരീട നേട്ടം. കൃണാൽ പാണ്ഡെയാണ് ഫൈനലിലെ താരം. IPL-ന്റെ ചരിത്രം വിരാട് കോഹ്ലിയോട് നീതി കാട്ടി. അഹമ്മദാബാദിലെ 90,000-ലധികം വരുന്ന കാണികളെയും AB de Villiers-ഉം ക്രിസ് ഗെയിലും അടങ്ങുന്ന ഇതിഹാസ നിരയെയും സാക്ഷിയാക്കി വിരാട ചരിത്രം പൂർണ്ണം. RCB-യുടെ ഒരേയൊരു രാജാവിന് പട്ടാഭിഷേകം. ഒരു ലോകകപ്പിന് വേണ്ടി 22 വർഷക്കാലം ക്രിക്കറ്റ് മൈതാനത്ത് തുടർന്ന സച്ചിനെ പോലെ ഒരു IPL കിരീടത്തിന് വേണ്ടി 18 വർഷം RCB-ക്കൊപ്പം നിലയുറപ്പിച്ച കോഹ്ലി വിജയനിമിഷത്തിൽ വിങ്ങിപ്പൊട്ടി. നേരിട്ട അപമാനങ്ങൾക്ക്, പരിഹാസങ്ങൾക്ക് സുവർണ കിരീടം കൊണ്ട് സായുജ്യം. ടോസ് നഷ്ടപ്പെട്ട് ക്രീസിലെത്തിയ RCB-ക്ക് ഫിൽ സാൾട്ടും വിരാട് കോഹ്ലിയും നൽകിയത് ഭേദപ്പെട്ട തുടക്കം. ഒരറ്റത്ത് വിക്കറ്റുകൾ വീണപ്പോഴും 35 പന്തിൽ 43 റൺസെടുത്ത കോഹ്ലി ടീമിന് കരുത്തായി. ആദ്യ 7 താരങ്ങളും 2 അക്കം കണ്ടതോടെ ആരും അർദ്ധ സെഞ്ചുറി നേടിയില്ലെങ്കിലും RCB 190-ലെത്തി. റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ പഞ്ചാബിന് മികച്ച തുടക്കം നൽകി പ്രിയാൻഷ് പ്രഭ്സിമ്രൻ സഖ്യം. പ്രിയാൻഷാരിയെ ബൗണ്ടറി ലൈനിലെ അസാമാന്യ ക്യാച്ചിലൂടെ ഫിൽസാൾട്ട് പുറത്താക്കിയപ്പോൾ പഞ്ചാബിന്റെ വിധിയെഴുത്തിന് തുടക്കമായി. തൊട്ടുപിന്നാലെ പ്രഭ്സിമ്രനും 2 പന്തിൽ 1 റൺസെടുത്ത് നായകൻ ശ്രേയസ് അയ്യരും പുറത്തായതോടെ പഞ്ചാബ് പ്രതിരോധത്തിലായി. 23 പന്തിൽ 39 റൺസെടുത്ത് ജോഷ് ഇംഗ്ലീഷ് പൊരുതിയെങ്കിലും ജയം അകലെയായിരുന്നു. പിന്നെ കണ്ടത് ശശാങ്ക് സിംഗിന്റെ ഒറ്റയാൾ പോരാട്ടം. 30 പന്തിൽ 61 റൺസെടുത്ത ശശാങ്ക് സിംഗ് ജോഷ് ഹേസൽവുഡിന്റെ അവസാന ഓവറിൽ നേടിയത് 3 സിക്സർ അടക്കം 22 റൺസ്. 6 റൺസ് അകലെ തലതാഴ്ത്തി പഞ്ചാബ് കളി കൈവിട്ടു. 18 വർഷത്തെ കിരീടത്തിനായുള്ള കാത്തിരിപ്പ് പഞ്ചാബിന് ഇനിയും തുടരും. കന്നി കിരീടത്തോടെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് ചരിത്ര നിമിഷം. 4 ഓവറിൽ 17 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തിയ കൃണാൽ പാണ്ഡ്യയാണ് കലാശപ്പോരിലെ താരം. സീസണിൽ 717 റൺസെടുത്ത മുംബൈയുടെ സൂര്യകുമാർ യാദവാണ് ടൂർണമെന്റിന്റെ താരം. 759 റൺസുമായി ഓറഞ്ച് ക്യാപ്പ് നേടിയ ഗുജറാത്തിന്റെ സായ് സുദർശൻ എമർജിംഗ് താരത്തിനുള്ള പുരസ്കാരവും സ്വന്തമാക്കി. 25 വിക്കറ്റുമായി ഗുജറാത്തിന്റെ തന്നെ പ്രസിദ്ധ് കൃഷ്ണ പർപ്പിൾ ക്യാപ്പ് സ്വന്തമാക്കി. ചരിത്ര നേട്ടത്തിലെത്തിയതോടെ രാജ്യമെങ്ങുമുള്ള RCB ആരാധകർ ആഘോഷത്തിമിർപ്പിലാണ്. സ്പോർട്സ് ഡെസ്ക്, ന്യൂസ് മലയാളം.